ഇതിനിടയിൽ സെൻട്രൽ ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതായത് പെട്രോളിന്റെയും ഡീസലിന്റെയും എക്സൈസ് ഡ്യൂട്ടി സെൻട്രൽ പിരിക്കുന്നത് ഒരു കുറച്ച് ഒരു 9 രൂപ ഒക്കെ ആയിട്ട് കുറക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ചത് നമ്മുടെ എക്കണോമിയിൽ എന്ത് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്? എന്തുകൊണ്ടാണ് സെൻട്രൽ ഗവൺമെന്റ് ഇങ്ങനെ കുറക്കാനുള്ള കാരണം? അത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഫിസിക്കൽ പോളിസിയുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ രാജ്യത്ത് ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ വിലക്കയറ്റം എന്ന് പറയുന്നത് കൂടിക്കൂടി പോവുകയാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവുന്നതാണ്. അതായത് CPI 7% മേലെ കടന്നതായിട്ടും അതുപോലെ തന്നെ ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് 14% കടന്നു പോയിട്ട് വളരെയധികം നാളുകളായി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്ത് പ്രധാനമായിട്ടും 2 തരത്തിലുള്ള പോളിസികളാണുള്ളത്. ഒരു പോളിസി, അതായത് ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യാനുള്ള പോളിസി, ഒന്ന് മോണിറ്ററി പോളിസിയാണ്. മോണിറ്ററി പോളിസി എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്കണോമിയിലുള്ള മണി സപ്ലൈയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് RBI ചെയ്യുന്ന മോണിറ്ററി പോളിസി എന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക് അല്ലെങ്കിൽ സെൻട്രൽ ബാങ്ക് ചെയ്യുന്ന പോളിസിനെയാണ് മോണിറ്ററി പോളിസി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് റിപ്പോ റേറ്റ് വർദ്ധിപ്പിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് റിപ്പോ റേറ്റ് വർദ്ധിപ്പിക്കുക, അതുവഴി നമ്മുടെ എക്കണോമിയിലുള്ള ബാങ്കുകളുടെ ഇൻട്രസ്റ്റ് റേറ്റ് വർദ്ധിപ്പിക്കുക, അതുവഴി ആൾക്കാർ ലോണുകൾ എടുക്കുന്ന കുറയുക, അതുവഴി എക്കണോമിയിലുള്ള മണി സപ്ലൈനെ കൺട്രോൾ ചെയ്യുക. ഇതായിരുന്നു RBIയുടെ ലക്ഷ്യം എന്നുണ്ടായിരുന്നത്. ഇതേപോലെ നമ്മുടെ എക്കണോമിയിലുള്ള മണി സപ്ലൈയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് എടുക്കുന്ന പോളിസീസിനെയാണ് നമ്മൾ ഫിസിക്കൽ പോളിസീസ് എന്ന് വിളിക്കുന്നത്. അതായത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പോളിസീസിനെയാണ് ഫിസിക്കൽ പോളിസീസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ ഇൻഫ്ലേഷൻ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇൻഫ്ലേഷൻ കൂടിക്കൂടി വരുമ്പോഴുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യുവൽ പ്രൈസ് അല്ലെങ്കിൽ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലേഷൻ്റെ ഒരു റൂട്ട് കോസ് ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അതായത് നമ്മുടെ രാജ്യത്ത് ഇൻഫ്ലേഷൻ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, പ്രത്യേകിച്ചും ഫുഡ് ഇൻഫ്ലേഷന്, ഭക്ഷണ സാധനങ്ങളുടെ വിലക്കയറ്റത്തിന് ഏറ്റവും കൂടുതൽ കാരണമായിട്ടുള്ളത് ഈ ഒരു ഫ്യുവൽ പ്രൈസിലുണ്ടായിരുന്ന ഇൻക്രീസ് ആണെന്ന് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ ഒരു ഫ്യുവൽ പ്രൈസിൻ്റെ ഇൻക്രീസ് ഉണ്ടാവാനുള്ള കാരണം എന്താണ്? അതിൻ്റെ കാരണം പ്രധാനമായിട്ടും റഷ്യ ഉക്രൈൻ വാറാണ്. അതിൻ്റെ ഭാഗമായിട്ട് അന്താരാഷ്ട്ര മാർക്കറ്റിലെ ക്രൂഡ് ഓയിലിൻ്റെ വില വർദ്ധിച്ചതും അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്ത് ഫ്യുവൽ പ്രൈസ് വർദ്ധിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഇൻഫ്ലേഷൻ, ഓൾറെഡി ഒരു ഇൻഫ്ലേഷൻ മെല്ലെ മെല്ലെ കൂടിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ കുറച്ചുകൂടി ഒന്ന് സ്പീഡിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഫ്യുവൽ പ്രൈസിന് കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്യുവൽ പ്രൈസ് കൂടുമ്പോഴെന്താ പ്രശ്നം? ഒന്നാമത്തെ ഫുഡ് ഐറ്റംസിൻ്റെയൊക്കെ വില കൂടും എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട നമ്മൾക്ക് വേണ്ട പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായിട്ട് വേണ്ട ചില സാധനങ്ങളുണ്ട്, ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം തുടങ്ങിയ. അപ്പോൾ ഇത്തരം അടിസ്ഥാനപരമായിട്ട് ബേസിക് ആയിട്ടുള്ള നീഡ്സ് ഉണ്ട്. ഈ ഒരു ബേസിക് നീഡ്സ് ആയിട്ടുള്ളതിൻ്റെ വില വർദ്ധിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ഇത് ആക്സസിബിൾ അല്ലാതെ വരും. എല്ലാ ആൾക്കാർക്കും അത് ലഭ്യമാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരും. അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഡിസ്പോസിബിൾ ഇൻകത്തെ ഇത് കുറച്ച് കൊണ്ടുപോകും എന്നുള്ളതാണ്. ഡിസ്പോസിബിൾ ഇൻകത്തെ ഇത് കുറക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് ഒരു ടാക്സേഷൻ ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് ഒരു ടാക്സേഷൻ ആണെന്ന് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളുടെ സംഭവം, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് 10 രൂപയുടെ ഒരു സാധനം അല്ലെങ്കിൽ 100 രൂപയുടെ ഒരു സാധനത്തിന് 18% GST ആണെങ്കിൽ നമ്മൾ ആ സാധനം വാങ്ങുമ്പോൾ കൊടുക്കേണ്ട 118 രൂപയാണ്. അതിൽ 100 രൂപ പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കും 18% GST ആയിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിനും സ്റ്റേറ്റ് ഗവൺമെൻറ്റും വീതിച്ച് പോവുകയും ചെയ്യും. 9 രൂപ സെൻട്രൽ ഗവൺമെൻറ്റിന്, 9 രൂപ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് എന്നുള്ള രീതിയിൽ വീതിച്ചു പോകും. ഇൻ കേസ് ഇതേ സാധനത്തിൻ്റെ വില 120 രൂപയായി ഇൻഫ്ലേഷൻ കാരണം എന്ന് വിചാരിച്ചോ, സ്വാഭാവികമായിട്ടും 18% തന്നെ GST ആണെങ്കിൽ ഇതിൻ്റെ വില ഉണ്ടാവുക 144 രൂപയിലേക്ക് ഇത് മാറും. അതായത് ഈ ഒരു ഏകദേശം ഒരു 144 രൂപയുടെ അടുത്തേക്ക് ഇതെത്തും. അതായത് GST ഒരു 20% വെച്ചോ, GST വർദ്ധിപ്പിക്കില്ല ഇവിടെ, അതായത് 18% ആകുമ്പോൾ കാൽക്കുലേഷനിൽ ഒരു ചെറിയ ബുദ്ധിമുട്ട് വരും. അപ്പോൾ 100 രൂപയുടെ സാധനമാണ്, ടാക്സ് 20%. അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്ന 120 രൂപക്കാണ്, മറിച്ച് ഇപ്പോൾ 100 രൂപയുടെ സാധനത്തിന് 120 രൂപ വിലയായി. ടാക്സ് റേറ്റ് 20% തന്നെ ആണെങ്കിൽ പോലും ഇവിടെ എന്ത് സംഭവിക്കും? 144 രൂപയായിരിക്കും ഇതിൻ്റെ വിലയായിട്ട് വരിക. അപ്പോൾ ഇവിടെ അൾട്ടിമേറ്റ്ലി നോക്കുന്ന സമയത്ത് ഇതിൽ 120 രൂപ മാനുഫാക്ചർ ചെയ്ത ആൾക്കാർക്ക് പോകും, 20% ആയിരുന്നു, 24 രൂപ ഗവൺമെൻറ്റിന് പോകും. ഗവൺമെൻറ്റിന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ടാക്സ് റേറ്റോ ഒന്നും വർദ്ധിപ്പിക്കാതെ തന്നെ ഗവൺമെൻറ്റിന് അധിക നികുതി കിട്ടുന്നതായിരിക്കും. നേരത്തെ 10 രൂപ വീതം കിട്ടിയിരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ 12 രൂപ വെച്ച് കിട്ടുന്ന രീതിയായിരിക്കും. അപ്പോൾ ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഗവൺമെൻറ്റിന് ടാക്സ് വർദ്ധിപ്പിക്കുന്ന ഒരു പരിപാടി തന്നെയാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഒരേ സാധനത്തിന്, നേരത്തെ 100 രൂപക്ക് കിട്ടിയ സാധനം നമ്മൾ 120 രൂപക്ക് വാങ്ങേണ്ടി വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള വരുമാനത്തെ, നമ്മുടെ കയ്യിൽ ചെലവഴിക്കാൻ പറ്റുന്ന വരുമാനത്തെ അത് കുറച്ച് വരും എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അപ്പോൾ ഗവൺമെൻറ്റിന് ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്,
അതായത് ആൾക്കാരുടെ കയ്യിൽ പൈസ ഇല്ലാതാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഫ്യുവൽ പ്രൈസ് കുറക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ വഴി ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതിനെയാണ് നമ്മൾ ഫിസിക്കൽ പോളിസി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണ് ഫ്യുവൽ പ്രൈസ് കുറക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് എന്ത് ചെയ്തു, ടാക്സ് കുറക്കുകയാണ് ചെയ്തത്. അതായത് സെൻട്രൽ ഗവൺമെൻറ് പിരിക്കുന്നുണ്ടായിരുന്ന എക്സൈസ് ഡ്യൂട്ടി കുറക്കുകയാണ് ഒന്ന് ചെയ്തത്. മറ്റൊന്ന് ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്നത് സബ്സിഡി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ LPG ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് വീടുകളിൽ ഉപയോഗിക്കുന്ന പാചകവാതകത്തിന് ഗവൺമെൻറ് സബ്സിഡി പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ സബ്സിഡി പ്രഖ്യാപിക്കുന്നത് വഴി നേരത്തെ 1000 രൂപക്ക് വാങ്ങിക്കൊണ്ടിരുന്ന സിലിണ്ടർ ഇനി 800 രൂപക്ക് കിട്ടും. അപ്പോൾ ചിലവ് കുറഞ്ഞു കിട്ടി, സ്വാഭാവികമായിട്ട് 200 രൂപ അയാളുടെ കയ്യിൽ, ആ വാങ്ങുന്ന ആളുടെ കയ്യിൽ അധികമായിട്ട് വന്നു. ഈ 200 രൂപ അവന് മറ്റെന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ആൾക്കാരുടെ കയ്യിലുള്ള ഡിസ്പോസിബിൾ ഇൻകത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുവഴി പറ്റും എന്നുകൂടി ഓർത്ത് വെക്കേണ്ടതായിട്ട്. അപ്പോൾ ഇവിടെ ആക്ച്വലി ഈ ഒരു ഇൻഫ്ലേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ആൾക്കാരുടെ കയ്യിൽ പൈസ കൂടി എന്നുള്ളത് കൊണ്ടല്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടതായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കാണുന്ന ഇൻഫ്ലേഷൻ്റെ പ്രധാന കാരണം ഈ ഒരു ഫ്യുവൽ പ്രൈസിനുണ്ടായ ഹൈക്കും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു വിലക്കയറ്റമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ കയ്യിൽ ഇന്ധന വില വർദ്ധിച്ചതുകൊണ്ട് സാധനങ്ങൾ വാങ്ങാൻ കാശില്ലാത്ത അവസ്ഥ, ഇന്ധനം വാങ്ങാൻ കാശില്ലാത്ത അവസ്ഥയാണെന്നും അതുകൊണ്ട് ആൾക്കാരുടെ കയ്യിലേക്ക് കാശ് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇങ്ങനെ നികുതി കുറക്കുകയും അതുപോലെ തന്നെ ഈ സബ്സിഡികൾ ഏർപ്പെടുത്തുകയും ചെയ്തത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലാണ് ഫിസിക്കൽ പോളിസി വഴി ഗവൺമെൻറ്റിൻ്റെ പോളിസി വഴി നമ്മുടെ എക്കണോമിയിലുള്ള മണി സപ്ലൈയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി, ആൾക്കാരുടെ കയ്യിലുള്ള ഡിസ്പോസിബിൾ ഇൻകത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് ശ്രമിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇതേ സമയത്ത് മറ്റൊരു സൈഡിൽ വന്ന ക്രിറ്റിസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ഫ്യുവൽ പ്രൈസിലെ സെൻട്രൽ ഗവൺമെൻറ്റിനുള്ള പങ്കുമുണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും ഉണ്ട് വിഹിതം. അപ്പോൾ നമ്മൾ ഫ്യുവൽ പ്രൈസിൽ സെൻട്രൽ ഗവൺമെൻറ് നികുതി കുറച്ചു, പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ് നികുതി കുറച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് നികുതി കുറക്കാത്തത് എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു ഡിസ്പ്യൂട്ട് കൂടി നടക്കുന്നുണ്ട് എന്നുകൂടി ഓർത്തുക. അതായത് സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കുറ്റം പറയുകയാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ് നികുതി കുറക്കുന്നില്ല, നമ്മൾ മാത്രമേ നികുതി കുറക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുറ്റപ്പെടുത്തൽ കൂടി നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ സമയത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ് പല പറയുന്ന വാദം എന്ന് വെച്ചാൽ നമുക്ക് ആകെ നികുതി കിട്ടുന്നത് ഈ ഒരു പെട്രോളിനും ലിക്കറിനും മാത്രമാണ്. അപ്പോൾ അതിൻ്റെ നികുതി കൂടി നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ പിന്നെ നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള രീതിയിലാണ് സ്റ്റേറ്റ് സെൻറ്ററിനോട് ചോദിക്കുന്നത്. മറിച്ച് സെൻറ്ററിന് നികുതി വരുമാനം കൂടുതലാണ്. ഉദാഹരണം, ഇൻകം ടാക്സ് പിരിക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ് ആണ്. കമ്പനികളിൽ നിന്നുള്ള കോർപ്പറേറ്റ് ടാക്സ്, അത് സംസ്ഥാനങ്ങളിലുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ പോലും കോർപ്പറേറ്റ് ടാക്സ് ഒക്കെ പിരിക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ് ആണ്. ഇതൊക്കെ സെൻട്രൽ ഗവൺമെൻറിൻ്റെ പ്രധാനപ്പെട്ട നികുതി മാർഗങ്ങളാണ്. സ്റ്റേറ്റ് ഗവൺമെൻറിൻ്റെ പ്രധാനപ്പെട്ട നികുതിയാണ് ഒന്ന് ഫ്യുവലിൽ നിന്ന് കിട്ടുന്ന വാല്യൂ ആഡഡ് ടാക്സ് നികുതി, ഫ്യുവലിൽ നിന്നുള്ള നികുതി. രണ്ടാമത്തതാണ് ലിക്കർ എന്നുള്ള നികുതി, അങ്ങനെ ചെറിയ ചെറിയ നികുതി. പിന്നെയാണ് GST പോലുള്ള നികുതിയൊക്കെ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഫ്യുവലിൽ നിന്നുള്ള നികുതി വേണ്ടാന്ന് വെച്ചാൽ സംസ്ഥാനങ്ങൾ കുറച്ചുകൂടി സാമ്പത്തികമായിട്ട് ഞെരുങ്ങുന്ന സാഹചര്യത്തിലേക്കാണ് പോവുക. അതുകൊണ്ടാണ് സംസ്ഥാനങ്ങൾ ഈ ഒരു സ്റ്റേറ്റ് ഈ ഒരു ടാക്സ് ഒഴിവാക്കാത്തത്, ടാക്സ് കുറക്കാതിരിക്കുന്നത്. പക്ഷേ ഇവിടെ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും തമ്മിലുള്ള ഒരു ഡിസ്പ്യൂട്ടിനാണ് അതിന് കാരണമായിട്ടുള്ളത്. പൊളിറ്റിക്കൽ താല്പര്യങ്ങൾ കൊണ്ടാവാം, പക്ഷേ നമ്മളതിൻ്റെ യാഥാർത്ഥ്യം നമ്മുടെ സൈഡിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് ഞെരുങ്ങുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനങ്ങൾക്കുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനങ്ങൾ ആ ഒരു തീരുമാനം എടുക്കുന്നത്. പക്ഷേ അൾട്ടിമേറ്റ്ലി സെൻട്രൽ ഗവൺമെൻറ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്താലും ഈ ഒരു സ്റ്റേറ്റ് കൂടി അതിനനുസരിച്ച് തീരുമാനം എടുത്താൽ മാത്രമാണ് ഈ ഒരു ഇൻഫ്ലേഷനെ കുറച്ചെങ്കിലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ഫ്യുവൽ പ്രൈസ് ഡിക്രീസ് ചെയ്തതും അതെങ്ങനെയാണ് ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ.